Hello friends, welcome to another lecture of Study Mechanical with Passion. In this lecture we are going to discuss about a topic in the 5th module of Thermal Engineering of KTU. Share these videos to your friends, like the videos and post your valuable comments in comment box and to my WhatsApp number. And don't forget to subscribe my channel Study Mechanical with Passion and press bell icon for getting notification. ഈ ഒരു ലെക്ചറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 5th മൊഡ്യൂളാണ്. 5th മൊഡ്യൂളിൽ മെയിനായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് എയർ പൊല്യൂഷൻസ് ഇൻ ഐ സി എഞ്ചിൻ ആൻഡ് കമ്പഷൻ ഇൻ ഐ സി എഞ്ചിൻ. ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് എയർ പൊല്യൂഷൻ ഇൻ ഐ സി എഞ്ചിൻസ് ആണ്. അത് പക്ക തിയറി ടോപ്പിക്കാണ്. അത് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് നമുക്ക് റെഫർ ചെയ്ത് വായിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യമാണ്. ജസ്റ്റ് പോയിൻറ്റ്സ് നോട്ട് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഇത് നിങ്ങൾ ഫോളോ ചെയ്യാം. ഓക്കെ, അതായത് അതിനകത്ത് പഠിക്കുന്നത് എയർ പൊല്യൂട്ടൻസ് ഏതൊക്കെയാണ്, അതിൻ്റെ റെമഡിയൽ ആക്ഷൻസ്, അതിൻ്റെ എമിഷൻ കൺട്രോൾ മെത്തേഡ്സ്, അതിൻ്റെ കൺട്രോൾ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മളത് പഠിക്കുന്നത്. ഓക്കെ, നമ്മൾ ഈ ഒരു ലെക്ചറിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 5th മൊഡ്യൂളിലെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ട് ഈസ് നത്തിങ് ബട്ട് കമ്പഷൻ ഇൻ ഐ സി എൻജിൻസ്. കമ്പഷൻ ഐ സി എൻജിൻ എന്ന് പറയുമ്പോൾ നമുക്കതിൽ 2 കാറ്റഗറി ആയിട്ട് പഠിക്കാനുണ്ട്. ദാറ്റ് ഈസ് കമ്പഷൻ ഇൻ എസ് ഐ എൻജിൻ ആൻഡ് കമ്പഷൻ ഇൻ സി ഐ എൻജിൻ. ഓക്കെ, അപ്പോൾ ഒരു കമ്പഷൻ എന്ന് പറയുമ്പോൾ ദ ഫോളോയിങ് കണ്ടീഷൻസ് ആർ നെസസറി ഫോർ കമ്പഷൻ ടു ടേക്സ് പ്ലേസ്. ഒരു കമ്പഷൻ നടക്കണമെങ്കിൽ ഈ താഴെ പറയുന്ന കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യണം. ആദ്യം ഒരു കമ്പഷൻ മിക്സ്ചർ ഉണ്ടായിരിക്കണം. അതായത് കമ്പഷൻ നടക്കാൻ ഒരു കമ്പഷൻ മിക്സ്ചർ ഉണ്ടായിരിക്കണം. പക്ഷേ കമ്പഷൻ മിക്സ്ചർ മാത്രം പോരാ, നമ്മൾ കമ്പഷൻ ഇനീഷ്യേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഐ സി എൻജിനിൽ എസ് ഐ എൻജിനിലാണെങ്കിൽ നമ്മുടെ സ്പാർക്ക് കൊടുത്തിട്ടാണ് ഇനീഷ്യേറ്റ് ചെയ്യുക. ദെൻ അതിനകത്ത് സി ഐ എൻജിനകത്ത് എയർ കംപ്രസ് ചെയ്തിട്ട് അതിലോട്ട് ഫ്യൂല് സ്പ്രേ ചെയ്തിട്ടാണ് നമ്മൾ കമ്പഷൻ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ കമ്പഷൻ നടക്കാൻ വേണ്ടി ഒരു കമ്പഷൻ മിക്സ്ചർ ഉണ്ടാവണം. ദെൻ സം മീൻസ് ടു ഇനീഷ്യേറ്റ് ദ കമ്പഷൻ. ആൻഡ് തേർഡ് ഈസ് കമ്പഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇനീഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഫ്ലെയിം ഉണ്ടാവും. ഈ ഫ്ലെയിം സ്റ്റെബിലൈസ് ചെയ്ത് നിൽക്കണം. അല്ലാതെ ഫ്ലെയിം ഉണ്ടായിട്ട് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ അതൊന്നിനും പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഉണ്ടായിട്ടുള്ള ഫ്ലെയിം സ്റ്റെബിലൈസ് ചെയ്യണം. ആൻഡ് propagation of the flame should be takes place. ഓക്കെ, കമ്പഷൻ ചേമ്പറിൽ ഉണ്ടായിട്ടുള്ള ഫ്ലെയിം പ്രൊപ്പഗേറ്റ് ചെയ്യണം. ബാക്കിയുള്ള എല്ലാ ചാർജസിനെയും കംപ്ലീറ്റ് കമ്പഷനിലോട്ട് ലീഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഈ ഒരു 3 പോയിന്റ്സ് ഉണ്ടാവണം ഈ ഒരു കംപ്ലീറ്റ് കമ്പഷൻ നടക്കണമെങ്കിൽ. ഓക്കെ, നെക്സ്റ്റ് ടോപ്പിക് ഈസ് സ്റ്റേജസ് ഓഫ് കമ്പഷൻ ഇൻ എസ് ഐ എഞ്ചിൻ. ഇൻ ദിസ് ഫിഗർ എ പി തീറ്റ ഡയഗ്രാം ഈസ് ഗിവൺ. ദാറ്റ് ഈസ് എക്സ് ആക്സിസിൽ ക്രാങ്ക് ആംഗിൾ ഇൻ ഡിഗ്രി, ദാറ്റ് ഈസ് തീറ്റ, ആൻഡ് വൈ ആക്സിസിൽ പ്രഷർ. ഓക്കെ, ദെൻ അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു കംപ്ലീറ്റ് റൊട്ടേഷൻ എടുക്കുകയാണെങ്കിൽ 0 to 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുമ്പോഴാണ് ഒരു കംപ്ലീറ്റ് റെവല്യൂഷൻ ആവുക ക്രാങ്കിൻ്റെ. അതിൽ ഫസ്റ്റ് റെവല്യൂഷൻ 0 to 180 ആവുന്ന സമയത്ത് കംപ്രഷനാണ് നടക്കുന്നത്. ദെൻ ബാക്കി റിമൈനിങ് 180 to 360 ആകുമ്പോൾ എക്സ്പാൻഷനാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കേസിലുള്ള ഒരു പ്രഷർ വേരിയേഷനാണ് ഈ ഒരു ഫിഗറിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഫിഗറിൽ കൊടുത്തിട്ടുള്ളത് തിയറട്ടിക്കൽ കേസാണ്, ആക്ച്വൽ കേസല്ല. ഓക്കെ, ഇനി തിയറട്ടിക്കൽ കേസ് നമ്മൾ അടുത്തത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നു. ഓക്കെ, ഈ ഒരു ഫിഗറിൽ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളതാണ് സ്റ്റേജസ് ഓഫ് കമ്പഷൻ ഇൻ എസ് ഐ എൻജിൻ. എസ് ഐ എൻജിനിലെ സ്റ്റേജസ് ഓഫ് കമ്പഷൻ ആണ്. നമ്മളിപ്പോൾ നേരത്തെ തിയറട്ടിക്കൽ കേസ് പറഞ്ഞു, ഇത് ആക്ച്വൽ കേസാണ്. ഓക്കെ, അപ്പോൾ ഈ ഫിഗർ കറക്റ്റായിട്ട്, ഈ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫിഗർ കറക്റ്റായിട്ട് ആദ്യം വരയ്ക്കാൻ പഠിക്കണം. ഈ ഫിഗറിൽ 3 സ്റ്റേജസ് ആണുള്ളത്. ഈ 3 സ്റ്റേജസ് കറക്റ്റായിട്ട് റെപ്രസെൻറ്റ് ചെയ്യാൻ ആദ്യം പഠിക്കുക. ഓക്കെ, ദർ ആർ മെയിൻലി 3 സ്റ്റേജസ് ഓഫ് കമ്പഷൻ ഇൻ എസ് ഐ എഞ്ചിൻ. ദ ഫസ്റ്റ് വൺ ഈസ് ഇഗ്നീഷൻ ലാഗ് സ്റ്റേജ്, ആൻഡ് സെക്കൻഡ് വൺ ഈസ് ഫ്ലെയിം പ്രൊപ്പഗേഷൻ സ്റ്റേജ്, ആൻഡ് തേർഡ് വൺ ഈസ് ആഫ്റ്റർ ബേണിംഗ് സ്റ്റേജ്. ഈ 3 സ്റ്റേജസ് ആണ് ഒരു എസ് ഐ എഞ്ചിനിലെ കമ്പഷൻ പ്രോസസ്സിനകത്ത് ഉള്ളത്. ഓക്കെ, ഇതിൽ ഓരോ സ്റ്റേജിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണം. അതിൽ ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഇഗ്നീഷൻ ലാഗ് സ്റ്റേജ് എന്നാണ്. ഇഗ്നീഷൻ ലാഗ് സ്റ്റേജ് ഈ ഫിഗറിൽ P to Q റീജിയൻ ആണ്. അതായത് Pയിൽ നിന്നും Qൻ്റെയും ഇൻ ബിറ്റ്വീൻ ആയിട്ടുള്ള റീജിയൻ ആണ് ഫസ്റ്റ് സ്റ്റേജ്, ഇഗ്നീഷൻ ലാഗ് സ്റ്റേജ്. P എന്ന് പറയുന്ന പോയിന്റിലാണ് സ്പാർക്ക് നമ്മൾ കൊടുക്കുന്നത്. സ്പാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ഇൻസ്റ്റൻറ്റിൽ തന്നെ ഒരിക്കലും പ്രഷറൈസ്, നോട്ടീസബിൾ ആയിട്ടുള്ള ഒരു പ്രഷറൈസ് നമ്മൾ കമ്പഷൻ ചാമ്പറിൽ ഉണ്ടാവില്ല. ഓക്കെ, സ്പാർക്ക് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് നോട്ടീസബിൾ പ്രഷർ റൈസ് കമ്പഷൻ ചേമ്പറിൽ ഉണ്ടാകുന്നത്. ആ ഒരു ടൈം ഗ്യാപ്പിനെയാണ് ഇഗ്നീഷൻ ലാഗ് സ്റ്റേജ് എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് ദർ ഈസ് എ സെർട്ടൈൻ ടൈം ഇൻ്റർവൽ ബിറ്റ്വീൻ ദ ഇൻസ്റ്റൻറ്റ് ഓഫ് സ്പാർക്ക് ആൻഡ് ഇൻസ്റ്റൻറ്റ് വേർ ദർ ഈസ് എ നോട്ടീസബിൾ റൈസ് ഇൻ പ്രഷർ ഡ്യൂ ടു കമ്പഷൻ. ദ ടൈം ലാഗ് ഈസ് കോൾഡ് ഇഗ്നീഷൻ ലാഗ്. ഓക്കെ,
അതായത് ഒരു സ്പാർക്ക് കൊടുത്തതിന് ശേഷം അതിലെ മോളിക്യൂൾസ് ഹീറ്റ് ആവണം. ദെൻ ഹീറ്റായിട്ട് സെൽഫ് ഇഗ്നീഷൻ ടെമ്പറേച്ചറിലോട്ട് എത്തണം. സെൽഫ് ഇഗ്നീഷൻ ടെമ്പറേച്ചറിലോട്ട് എത്തിയിട്ട് ഒരു സെൽഫ് പ്രൊപ്പഗേറ്റിംഗ് ന്യൂക്ലിയസ് ഓഫ് ഫ്ലെയിം ഉണ്ടാവണം. ആ ഉണ്ടാവുന്നത് വരെയുള്ള ആ ഒരു റീജിയനെയാണ് നമ്മൾ ഇഗ്നീഷൻ ലാഗ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഓക്കെ, ദെൻ ദ സെക്കൻഡ് സ്റ്റേജ് ഈസ് ഫ്ലെയിം പ്രൊപ്പഗേഷൻ സ്റ്റേജ്. ക്യൂ എന്ന് പറയുന്ന പോയിന്റിൽ ഫ്ലെയിം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഫ്ലെയിം ഒരിക്കലും കെട്ടുപോകാൻ പാടില്ല. ആ ഒരു ഫ്ലെയിം പ്രൊപ്പഗേറ്റ് ചെയ്യണം, സ്റ്റെബിലൈസ് ചെയ്ത് നിൽക്കണം, അത് പ്രൊപ്പഗേറ്റ് ചെയ്ത് പോകണം. ആ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് മാക്സിമം പ്രഷർ വരെ കിട്ടുന്ന റീജിയനാണ് നമ്മൾ സെക്കൻഡ് സ്റ്റേജ് ഫ്ലെയിം പ്രൊപ്പഗേഷൻ സ്റ്റേജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് ഫ്ലെയിം സ്റ്റെബിലൈസ് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഫ്ലെയിം ഉണ്ടായി കഴിഞ്ഞാൽ അതിനകത്ത് ഹീറ്റ് ജനറേറ്റ് ചെയ്യും. ഓക്കെ, അതേപോലെ ആ ഫ്ലെയിമിൽ നിന്ന് സറൗണ്ടിങ്സിലോട്ട് ഹീറ്റ് ട്രാൻസ്ഫർ, ഹീറ്റ് ലോസ്റ്റും ഉണ്ടാവും. അപ്പോൾ എപ്പോഴും ഹീറ്റ് ജനറേഷൻ ഷുഡ് ബി ഗ്രേറ്റർ ദാൻ ദ ഹീറ്റ് ലോസ് ബൈ ദി ഫ്ലെയിം ടു ദി സറൗണ്ടിങ്. അങ്ങനെ ആയാൽ മാത്രമേ, അതായത് ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്ന ഹീറ്റ് എന്ന് പറയുന്നത് സറൗണ്ടിങ്സിലോട്ടുള്ള ഹീറ്റ് ലോസിനേക്കാളും കൂടുതലായാൽ മാത്രമേ ആ ഒരു ഫ്ലെയിം കറക്റ്റ് സ്റ്റെബിലൈസ് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. ദെൻ തേർഡ് സ്റ്റേജ് ഈസ് ആഫ്റ്റർ ബേണിംഗ് സ്റ്റേജ്. അപ്പോൾ മാക്സിമം പ്രഷർ കിട്ടിക്കഴിഞ്ഞാലും അത് കഴിഞ്ഞിട്ട് കമ്പഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ട് തീരുന്നില്ല, എന്നാലും അതിന് ശേഷവും കമ്പഷൻ നടക്കും. ആ ഒരു സ്റ്റേജിനെയാണ് ആഫ്റ്റർ ബേണിംഗ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ 3 സ്റ്റേജസ്, അപ്പോൾ ഈ ഒരു ഫിഗർ കറക്റ്റായിട്ട് വരയ്ക്കുക. ദെൻ ഈ ഒരു കറക്റ്റ് പോയിന്റ്സ് മാർക്ക് ചെയ്യുക. ഈ ഒരു രീതിയിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ദ ഫസ്റ്റ് സ്റ്റേജ് ഈസ് ഇഗ്നീഷൻ ലാഗ് സ്റ്റേജ്, സെക്കൻഡ് സ്റ്റേജ് ഈസ് ഫ്ലെയിം പ്രൊപ്പഗേഷൻ സ്റ്റേജ്, ആൻഡ് തേർഡ് സ്റ്റേജ് ഈസ് after burning stage. Okay, the next is combustion phenomenon in SI engine. അതായത് SI എഞ്ചിനിലെ കമ്പഷൻ എന്ന് പറയുന്നത് നമുക്ക് 2 ടൈപ്പായിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ദ ഫസ്റ്റ് വൺ ഈസ് നോർമൽ കമ്പഷൻ ആൻഡ് സെക്കൻഡ് വൺ ഈസ് അബ്നോർമൽ കമ്പഷൻ. ആ ഒരു പേര് കേൾക്കുന്നത് പോലെ തന്നെ നോർമൽ കമ്പഷൻ എന്ന് പറയുന്നത് നമ്മൾ തൊട്ടും ഡിസ്കസ് ചെയ്തിട്ടുള്ള സ്റ്റേജസ് ഓഫ് കമ്പഷൻ കറക്റ്റായിട്ട് നടക്കുന്ന ആ കമ്പഷനെയാണ് നമ്മൾ നോർമൽ കമ്പഷൻ എന്ന് പറയാം. ആൻഡ് രണ്ടാമത് നോർമൽ അല്ലാത്ത കമ്പഷൻ, അതായത് അതിൽ എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും വരികയാണെങ്കിൽ ദാറ്റ് ഈസ് നോൺ ആസ് അബ്നോർമൽ കമ്പഷൻ. ഓക്കെ, അപ്പോൾ കമ്പഷനിലെ ഫസ്റ്റ് കമ്പഷൻ എന്ന് പറയുന്നത് നോർമൽ കമ്പഷൻ. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതുപോലെ കമ്പഷൻ, അതിൻ്റെ പി തീറ്റ ഡയഗ്രാമാണ് ആ ഫിഗറിൽ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത്. ദെൻ ആ ഫസ്റ്റ് ഫിഗറിൽ പി തീറ്റ ഡയഗ്രത്തിനകത്ത് കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ അതിനകത്ത് ഇഗ്നീഷൻ ലാഗ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇഗ്നീഷൻ നമ്മൾ സ്പാർക്ക് കൊടുത്തതിന് ശേഷം നോട്ടീസബിൾ പ്രഷറൈസ് ഉണ്ടാകുന്നത് വരെയുള്ള സമയമാണ് ഇഗ്നീഷൻ ലാഗ് സ്റ്റേജ് എന്ന് പറയുന്നത്. നോർമലി 0.0015 സെക്കൻഡ് ആണ് ഇഗ്നീഷൻ ലാഗ് ടൈം എന്ന് പറയുന്നത്. ദെൻ ദ സെക്കൻഡ് പോയിന്റ് ഈസ് ഇഗ്നീഷൻ അഡ്വാൻസ്. ദ ഇഗ്നീഷൻ ആക്ച്വലി സ്റ്റാർട്ട്സ് അറ്റ് അബൌട്ട് 35 ഡിഗ്രി ബിഫോർ TDC. ഓക്കെ, അതായത് ഇഗ്നീഷൻ തുടങ്ങുന്നത് നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു തിയറട്ടിക്കൽ കേസ് എടുക്കുകയാണെങ്കിൽ കറക്റ്റ് TDCയിൽ എത്തുമ്പോഴാണ് നമുക്ക് കറക്റ്റ് ഇഗ്നീഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പക്ഷേ അതിന് 35 ഡിഗ്രി ബിഫോർ TDCയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ദിസ് ആംഗിൾ ഓഫ് ക്രാങ്ക് ഈസ് കോൾഡ് ഇഗ്നീഷൻ അഡ്വാൻസ്. ആ ഒരു ഫിഗറിനകത്ത് ഇഗ്നീഷൻ അഡ്വാൻസ് റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫോർ ബെറ്റർ പെർഫോമൻസ് മാക്സിമം പ്രഷർ നമുക്ക് കിട്ടുക ടോപ്പ് ഡെഡ് സെൻറ്റർ കഴിഞ്ഞിട്ട് 10 to 12 ഡിഗ്രി ആ ഒരു ഗ്യാപ്പിലാണ് നമുക്ക് മാക്സിമം പ്രഷർ നമ്മൾ അച്ചീവ് ചെയ്യുന്നത് ഫോർ ബെറ്റർ പെർഫോമൻസ്, ബെസ്റ്റ് പെർഫോമൻസ്. ഓക്കെ, ഇനി അതിൻ്റെ രണ്ടാമത്തെ ഫിഗറിൽ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത് നോർമൽ കമ്പഷൻ റെപ്രസെൻറ്റ് ചെയ്യുന്നൊരു ഫിഗറാണ്. അതായത് അതിനകത്ത് ഫസ്റ്റ് സ്റ്റെപ്പിനകത്ത് സ്പാർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അതായത് കറക്റ്റായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത് SI എഞ്ചിനാണ്. SI എഞ്ചിനകത്ത് നമ്മൾ ഇൻപുട്ടായിട്ട് കൊടുക്കുന്നത് എയർ ഫ്യൂൽ മിക്സ്ചറാണ്. ഓക്കെ, ആ എയർ ഫ്യൂൽ മിക്സ്ചർ കൊടുത്തതിന് ശേഷം ഫസ്റ്റ് സ്റ്റേജിൽ സ്പാർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നു. സെക്കൻഡ് സ്റ്റേജിൽ ആ സ്പാർക്ക് കൊണ്ട് കമ്പഷൻ ഉണ്ടാവുന്നു. ദെൻ തേർഡ് സ്റ്റേജിൽ ഈ ഉണ്ടായിട്ടുള്ള ഫ്ലെയിം എന്ന് പറയുന്നത് ആ ഫ്ലെയിം പ്രൊപ്പഗേറ്റ് ചെയ്യുന്നു. ദാറ്റ് ഈസ് കമ്പഷൻ സ്പ്രെഡ്സ്. അതായത് അവിടെ സെക്കൻഡ് സ്റ്റേജിൽ ഉണ്ടാവുന്ന ഫ്ലെയിം അത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നു. ദെൻ ഫോർത്ത് സ്റ്റേജിൽ ഫ്ലെയിം പ്രൊപ്പഗേറ്റ് ചെയ്ത് എല്ലായിടത്തും എത്തിയിട്ട് അത് കമ്പഷൻ കംപ്ലീറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് നോർമലായിട്ട് നടക്കുന്ന ഒരു കമ്പഷനാണ്. ഓക്കെ, ദെൻ SI എഞ്ചിനിലെ നെക്സ്റ്റ് കമ്പഷൻ ഫിനോമിന എന്ന് പറയുന്നത് അബ്നോർമൽ കമ്പഷനാണ്. നമ്മൾ നോർമൽ കമ്പഷൻ ഡിസ്കസ് ചെയ്തു. ആ നോർമൽ കമ്പഷന് ഡീവിയേറ്റ്സ് ആയിട്ടുള്ള ഏത് രീതിയിൽ കമ്പഷൻ വന്നു കഴിഞ്ഞാലും അബ്നോർമൽ കമ്പഷനാണ്. ദാറ്റ് ഈസ് അബ്നോർമൽ കമ്പഷൻ ഡീവിയേറ്റ്സ് ഫ്രം ദി നോർമൽ ബിഹേവിയർ റിസൾട്ടിങ് ഇൻ ലോസ് ഓഫ് പെർഫോമൻസ് ആൻഡ് ഫിസിക്കൽ ഡാമേജ് ടു ദ എഞ്ചിൻ. ഓക്കെ, ദെൻ there are 2 types of abnormal combustion. Main 2 types of abnormal combustion ആണുള്ളത്. First one is pre-ignition and second one is knocking or detonation or pinging. Okay, then ഒന്നാമത്തത് പ്രീ ഇഗ്നീഷൻ എന്ന് പറയുന്ന കാര്യമാണ്.
ഈ പ്രീ ഇഗ്നീഷൻ എന്ന് പറയുന്നത് നമുക്കതിൻ്റെ നെയിം കേൾക്കുമ്പോൾ തന്നെ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും. പ്രീ ഇഗ്നീഷൻ, മുമ്പ് ഇഗ്നീഷൻ നടക്കുക എന്നുള്ളതാണ്. നമ്മൾ സാധാരണ ഇപ്പോൾ ഇഗ്നീഷൻ നടക്കുന്നത് എപ്പോഴാണ്? നമ്മളൊരു സ്പാർക്ക് കൊടുത്തിട്ട് ആ സ്പാർക്ക് കൊണ്ട് മോളിക്യൂൾസ് ഹീറ്റായി അത് സെൽഫ് ഇഗ്നീഷൻ ടെമ്പറേച്ചറിലോട്ടെത്തി, എന്നിട്ടാണ് ഫ്ലെയിം ഉണ്ടാവുന്നത്. പക്ഷേ ഇതൊക്കെ നടക്കുന്നതിന് മുന്നേ ഇഗ്നീഷൻ നടക്കുകയാണെങ്കിൽ ദാറ്റ് ഈസ് നോൺ ആസ് പ്രീ ഇഗ്നീഷൻ. ഈ പ്രീ ഇഗ്നീഷൻ നടക്കുന്നത് കാർബൺ ഡെപ്പോസിറ്റ്സ് കൊണ്ടാണ്. അതായത് തൊട്ട് മുമ്പ് നടന്നിട്ടുള്ള കമ്പഷൻ്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് കാർബൺ ഡെപ്പോസിറ്റ്സ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഈ കാർബൺ ഡെപ്പോസിറ്റ്സ് എന്ന് പറയുന്നത് ടെമ്പറേച്ചർ കൂടുതലുള്ളതായിരിക്കും. അപ്പോൾ ഈ ഹോട്ട് കാർബൺ ഡെപ്പോസിറ്റ്സ് കൊണ്ട് ഇഗ്നീഷൻ നടക്കുന്നതിനെയാണ് ആക്ച്വലി പ്രീ ഇഗ്നീഷൻ എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് ദ ഇഗ്നീഷൻ ഡ്യൂ ടു ഹോട്ട് കാർബൺ ഡെപ്പോസിറ്റ്സ് ഈസ് കോൾഡ് പ്രീ ഇഗ്നീഷൻ. ഓക്കെ, ദെൻ പ്രീ ഇഗ്നീഷൻ നടന്നു കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? നമ്മൾ സാധാരണ കമ്പഷൻ നടക്കും. ദെൻ പ്രീ ഇഗ്നീഷൻ നടന്ന് അവിടുന്ന് ഒരു ഫ്ലെയിം ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ സാധാരണ കമ്പഷൻ നടന്നിട്ട് അവിടുന്ന് ഒരു ഫ്ലെയിം ഉണ്ടാവും. അവസാനം ഈ രണ്ട് ഫ്ലെയിമും കൂടെ കൊളൈഡ് ചെയ്യും. ദാറ്റ് ഈസ് ആഫ്റ്റർ സം ടൈം ഓഫ് പ്രീ ഇഗ്നീഷൻ the normal ignition starts and both the flames get collided. ഓക്കെ, ഇനി ഈ പ്രീ ഇഗ്നീഷൻ നടക്കുന്നത് നമുക്കറിയാം. ഇഗ്നീഷൻ നടക്കേണ്ടത് കംപ്രഷൻ സ്ട്രോക്ക് കഴിഞ്ഞിട്ടാണ്. അതായത് കംപ്രഷൻ സ്ട്രോക്ക് നടന്നിട്ട് ഇഗ്നീഷൻ നടക്കും, അത് കഴിഞ്ഞിട്ടാണ് എക്സ്പാൻഷൻ ഉണ്ടാകുന്നത്. ഈ കംപ്രഷൻ സ്ട്രോക്ക് നടക്കുന്ന എൻഡിലാണ് നമുക്ക് ഇഗ്നീഷൻ നടക്കേണ്ടത്. പക്ഷേ ഈ കംപ്രഷൻ സ്ട്രോക്ക് നടക്കുന്നതിന് ഇൻ ബിറ്റ്വീൻ ആയിട്ടാണ് ഈ പ്രീ ഇഗ്നീഷൻ നടക്കുന്നതെങ്കിൽ നമുക്കവിടെ വീണ്ടും എക്സ്പ്ലോഷൻ നടക്കുകയാണ്, കമ്പഷൻ നടക്കുകയാണ്. ആ കമ്പഷൻ നടക്കുമ്പോൾ ആ കംപ്രഷൻ നടക്കുന്ന പിസ്റ്റൺ അത് താഴോട്ട് വലിക്കുക ചെയ്യുക. പക്ഷേ പിസ്റ്റൺ മേലോട്ട് പോയേ പറ്റുള്ളൂ, ഇത് കംപ്രഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ പവർ ഈ പിസ്റ്റണിൽ അപ്ലൈ ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ പവർ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് റെഡ്യൂസ് ആവും. അതാണ് ആ പോയിന്റ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. ദാറ്റ് ഈസ് ഇഫ് ദ പ്രീ ഇഗ്നീഷൻ ഒക്കേഴ്സ് മച്ച് ഏർലി ഇൻ ദി കംപ്രഷൻ സ്ട്രോക്ക് ദ വർക്ക് ടു കംപ്രസ് ദ ചാർജ് വിൽ ബി ഇൻക്രീസ്ഡ്. സോ നെറ്റ് പവർ ഔട്ട്പുട്ട് വിൽ ബി റെഡ്യൂസ്ഡ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇറ്റ് വിൽ ലീഡ് ടു ക്രാങ്ക് ഫെയിലുവർ. ഓക്കെ, the next abnormal combustion is knocking or detonation in SI engine. ഇപ്പോൾ SI എഞ്ചിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഡിറ്റോണേഷൻ ഇൻ SI എഞ്ചിൻ ഓർ നോക്കിംഗ് ഇൻ SI എഞ്ചിൻ ആണ് നെക്സ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത്, അബ്നോർമൽ കമ്പഷൻ എന്ന് പറയുന്നത്. അതായത് അതിനു മുമ്പ് നമുക്ക് ആദ്യം ഓട്ടോ ഇഗ്നീഷൻ എന്താണെന്ന് അറിയണം. ഓട്ടോ ഇഗ്നീഷൻ എന്ന് പറയുന്നത് ആസ് ഇറ്റ് നെയിം സെയ്ഡ് സെൽഫ് ഇഗ്നീഷൻ ഇൻ ദി ആബ്സെൻസ് ഓഫ് ഫ്ലെയിം. ഓട്ടോ ഇഗ്നീഷൻ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് കത്തുന്നതിനെയാണ് ഓട്ടോ ഇഗ്നീഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സാധാരണ ഒരു ഫ്ലെയിം കൊടുത്തിട്ടാണ് ഇഗ്നൈറ്റ് ചെയ്യുന്നത്, പക്ഷേ ഫ്ലെയിം ഇല്ലാതെ സ്വയം കത്തുന്നതിനെയാണ് ഓട്ടോ ഇഗ്നീഷൻ എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് സെൽഫ് ഇഗ്നീഷൻ ഇൻ ദി ആബ്സെൻസ് ഓഫ് ഫ്ലെയിം ഈസ് നോൺ ആസ് ഓട്ടോ ഇഗ്നീഷൻ. ഇനി അടുത്തത് ഡിറ്റോണേഷൻ എന്താണെന്നുള്ളതാണ്. That is a sudden and violent noise experienced inside the engine cylinder is known as detonation. സാധാരണ ഇപ്പോൾ ഒരു കമ്പഷൻ നടക്കുകയാണെങ്കിൽ സാധാരണ രീതിയിൽ നോർമലായിട്ട് നടന്നു പോകും. പക്ഷേ ഡിറ്റോണേഷൻ നടക്കുകയാണെങ്കിൽ ഒരു സഡൻ ആൻഡ് വയലൻറ്റ് നോയ്സ് നമുക്ക് എഞ്ചിനകത്ത് എക്സ്പീരിയൻസ്ഡ് ആവും. അതാണ് ഡിറ്റോണേഷൻ എന്ന് പറയുന്നത്. ഈ ഡിറ്റോണേഷൻ ഉണ്ടാകുന്നത് അബ്നോർമൽ കമ്പഷൻ നടക്കുമ്പോൾ നല്ല ഹൈ പ്രഷർ വേവ്സ് ഉണ്ടാവും. ഈ ഹൈ പ്രഷർ വേവ്സ് സ്ട്രൈക്സ് സിലിണ്ടർ വാൾസ്, സിലിണ്ടർ ഹെഡ് ആൻഡ് പിസ്റ്റൺ വിത്ത് ലൗഡ് നോയ്സ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഡിറ്റോണേഷൻ എന്ന് പറയുന്നത് ആക്ച്വലി. ഇനി ഈ ഡിറ്റോണേഷൻ എങ്ങനെ നടക്കുക എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ഫിഗറിൽ കാണുന്നത് പോലെ ഫസ്റ്റ് ഫിഗർ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഈ ഒരു ഫിഗർ നിങ്ങൾ നിർബന്ധമായിട്ടും ഡിറ്റോണേഷൻ വരയ്ക്കുമ്പോൾ ചോദിക്കുകയാണെങ്കിൽ ഈ രണ്ട് ഫിഗറും നിങ്ങൾ നിർബന്ധമായിട്ടും വരയ്ക്കണം. ഓക്കെ, അതിൽ ഫസ്റ്റ് ഫിഗർ എന്ന് പറയുന്നത് ഡിറ്റോണേഷൻ്റെ പ്രോസസ്സ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. രണ്ടാമത്തെ ഫിഗർ എന്ന് പറയുന്നത് അതിൻ്റെ പി തീറ്റ ഡയഗ്രാം റെപ്രസെൻറ്റ് ചെയ്യുന്നത്. നോർമൽ കമ്പഷൻ്റെയും നോക്കിങ്ങിൻ്റെയും പി തീറ്റ ഡയഗ്രാം റെപ്രസെൻറ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഫിഗർ റെപ്രസെൻ്റ് ചെയ്യുന്നത് നമ്മൾ സാധാരണ സ്പാർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നു. സ്പാർക്ക് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം SI എഞ്ചിനാണ്. SI എഞ്ചിനകത്ത് ഇൻപുട്ട് വരുന്നത് എയർ ഫ്യൂൽ മിക്സ്ചറാണ്. അപ്പോൾ ഇതിനകത്ത് എയർ ഫ്യൂൽ മിക്സ്ചർ ഉണ്ട്. നമ്മൾ പിസ്റ്റണിൻ്റെ മേലെ കമ്പഷൻ ചേമ്പറിൽ എയർ ഫ്യൂൽ മിക്സ്ചർ ഉണ്ട്. ഈ എയർ ഫ്യൂൽ മിക്സ്ചറിൽ നമ്മൾ സ്പാർക്ക് കൊടുക്കുകയാണ്. സ്പാർക്ക് കൊടുക്കുമ്പോൾ രണ്ടാമത്തെ സ്റ്റേജിൽ കമ്പഷൻ സ്റ്റാർട്ടാവും. ഒരു ഫ്ലെയിം ഉണ്ടാവും. ഈ ഫ്ലെയിം പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ മൂന്നാമത്തെ സ്റ്റേജിൽ സംഭവിക്കുന്നത് ഈ ഫ്ലെയിം പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന സമയത്ത് ബാക്കി ആ ഫ്ലെയിമിൻ്റെ ഇപ്പുറത്തുള്ള ചാർജസിനെ അത് ആക്ച്വലി കംപ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ,
അതായത് ഫ്ലെയിം ഉണ്ടായി, ഫ്ലെയിം പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന സമയത്ത്, ഫ്ലെയിം മൂവ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടിപ്പുറത്തുണ്ടാവുന്ന അൺബേൺഡ് ആയിട്ടുള്ള പാർട്ടിക്കിൾസിനെ അത് കംപ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് കംപ്രസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പ്രഷറും കൂടും, ടെമ്പറേച്ചറും കൂടും. അതായത് അൺബേൺഡ് ആയിട്ടുള്ള ചാർജസിൻ്റെ പ്രഷറും ടെമ്പറേച്ചറും കൂടും. അപ്പോൾ ഈ ഫ്ലെയിം ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഇത് കംപ്രഷൻ നടക്കുമ്പോൾ പ്രഷറും ടെമ്പറേച്ചറും കൂടിയിട്ട് അതിൻ്റെ സെൽഫ് ഇഗ്നീഷൻ ടെമ്പറേച്ചറിലോട്ട് എത്തിയിട്ട് ഈ ഫ്ലെയിം ഇല്ലാത്ത ഒരു ഭാഗത്ത് ഓട്ടോ ഇഗ്നീഷൻ നടക്കും. ഓക്കെ, അതായത് സാധാരണ നടക്കേണ്ടത് ഈ ഫ്ലെയിം ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തു പോകുന്നു, ഫ്ലെയിം പ്രൊപ്പഗേറ്റ് ചെയ്ത് പോയിട്ട് എല്ലാ ഭാഗത്തും എത്തിയിട്ട് അവിടുത്തെ പാർട്ടിക്കിൾസിനെ ബേൺ ചെയ്യുന്നു, കമ്പഷൻ നടക്കുന്നു, അതാണ് നടക്കേണ്ടത്. പക്ഷേ ഇവിടെ ഫ്ലെയിം പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന സമയത്ത് അൺബേൺഡ് പാർട്ടിക്കിൾസിനെ അത് കംപ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്ലെയിം ഇല്ലാത്ത ഒരു ഭാഗത്ത് അതിൻ്റെ കംപ്രസ് ചെയ്തിട്ട് ടെമ്പറേച്ചറും പ്രഷറൊക്കെ കൂടിയിട്ട് സെൽഫ് ഇഗ്നീഷൻ ടെമ്പറേച്ചറിലോട്ട് എത്തി അവിടെയുള്ള പാർട്ടിക്കിൾ അത് ഓട്ടോ ഇഗ്നീഷൻ നടക്കും. അതാണ് ആ തേർഡ് സ്റ്റേജിനകത്ത് ഫ്ലെയിം പ്രൊപ്പഗേറ്റ് ചെയ്യുന്നു. അതിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ ബോട്ടം സൈഡിൽ പിസ്റ്റണിൻ്റെ മേലെ നമുക്ക് കാണാം ഫ്ലെയിം ഇവിടുന്ന് നേരെ തിരിച്ചങ്ങോട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന കാണാം. അതായത് അവിടെ സെൽഫ് ഇഗ്നീഷൻ ടെമ്പറേച്ചറിൽ എത്തിയിട്ട് ഓട്ടോ ഇഗ്നീഷൻ നടക്കുകയാണ്. ആ ഒരു സോണിനെ നമ്മൾ ഡിറ്റോണേഷൻ സോൺ എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ ഈ നാലാമത്തെ സ്റ്റേജിലാണ് ഡിറ്റോണേഷൻ നടക്കുക. അതായത് രണ്ട് ഫ്ലെയിമും കൂടെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് കൊളൈഡ് ചെയ്തിട്ട് അത് നല്ല ഹൈ നോയ്സ് ഉണ്ടാവും, പ്രഷർ വേവ്സ് ഉണ്ടാവും. ഈ പ്രഷർ വേവ്സ് സിലിണ്ടർ വാൾസിനെയും സിലിണ്ടർ ഹെഡിനെയും പിസ്റ്റണിനെയൊക്കെ സ്ട്രൈക്ക് ചെയ്യും, നല്ല നോയ്സ് ഉണ്ടാവും. അപ്പോൾ ഇത് ക്രാങ്ക് ഫെയിലറിനും അങ്ങനെയൊക്കെ ലീഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ദെൻ രണ്ടാമത്തെ ഫിഗർ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത് നോർമൽ കമ്പഷനിൽ ഉള്ള പി തീറ്റ ഡയഗ്രാമാണ്. അതിനകത്തുള്ള ഫസ്റ്റ് ഫിഗർ. രണ്ടാമത്തത് നോക്കിംഗ് കമ്പഷൻ ആണെങ്കിൽ അതിൻ്റെ പ്രഷർ റൈസ് എന്ന് പറയുന്നത് ഫ്ലക്ച്വേറ്റിംഗ് ആയിരിക്കും, നമുക്ക് ഡിറ്റർമിൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് അങ്ങനെ അവിടെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഡിറ്റോണേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ ദാറ്റ് മേ ലീഡ് ടു പ്രീ ഇഗ്നീഷൻ. അതായത് കാർബൺ ഡെപ്പോസിറ്റ്സ് ഉണ്ടാവും. ഡിറ്റോണേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ കാർബൺ ഡെപ്പോസിറ്റ്സ് ഉണ്ടാവും. അത് നെക്സ്റ്റ് സ്റ്റേജിൽ പ്രീ ഇഗ്നീഷനിലോട്ട് ലീഡ് ചെയ്യാനും സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അബ്നോർമൽ കമ്പഷനകത്ത് നമ്മൾ രണ്ട് കേസാണ് വിളിച്ചിട്ടുള്ളത്. ഒന്ന് പ്രീ ഇഗ്നീഷൻ, ദെൻ ഡിറ്റോണേഷൻ. ഇത് രണ്ടും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള പ്രീ ഇഗ്നീഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇഗ്നീഷൻ കൊടുക്കുന്നതിന് മുമ്പാണ് നടക്കുന്നത്. ഓക്കെ, ദാറ്റ് ഈസ് പ്രീ ഇഗ്നീഷൻ ഒക്കേഴ്സ് ബിഫോർ സ്പാർക്കിംഗ്. നമ്മൾ സ്പാർക്ക് കൊടുക്കുന്നതിന് മുന്നെയാണ് പ്രീ ഇഗ്നീഷൻ നടക്കുന്നത്. പക്ഷേ ഡിറ്റോണേഷൻ നടക്കുന്നത് സ്പാർക്ക് കൊടുത്ത് ഫ്ലെയിം പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അപ്പുറത്തുള്ള പാർട്ടികളെ കംപ്രസ് ചെയ്തിട്ട് അവിടെ ഓട്ടോ ഇഗ്നീഷൻ നടന്നിട്ടാണ്. ദാറ്റ് മീൻസ് ഡിറ്റോണേഷൻ നടക്കുന്നത് ആഫ്റ്റർ സ്പാർക്കിംഗ് ആണ്, പ്രീ ഇഗ്നീഷൻ നടക്കുന്നത് ബിഫോർ സ്പാർക്കിംഗ് ആണ്. ഓക്കെ, അതാണ് മെയിനായിട്ട് ഡിറ്റോണേഷനും പ്രീ ഇഗ്നീഷനും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. ആൻഡ് ഡിറ്റോണേഷൻ ഈസ് ഓൾസോ ലീഡ്സ് ടു പ്രീ ഇഗ്നീഷൻ. ഓക്കെ, നെക്സ്റ്റ് വി ആർ ഗോയിങ് ടു ഡിസ്കസ് അബൌട്ട് സ്റ്റേജസ് ഓഫ് കമ്പഷൻ ഇൻ CI എഞ്ചിൻ. ഓക്കെ, നമ്മളിപ്പോൾ നേരത്തെ SI എഞ്ചിനിലെ കമ്പഷൻ പ്രോസസ്സ് പഠിച്ചു, സ്റ്റേജസ് പഠിച്ചു, അതിലുള്ള എഫക്റ്റ് ഡിറ്റോണേഷനെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി അത് ഇതേപോലുള്ള കാര്യങ്ങൾ നമുക്ക് CI എഞ്ചിനിലും ഡിസ്കസ് ചെയ്യണം. CI എഞ്ചിനിലുള്ള കമ്പഷൻ്റെ സ്റ്റേജസ് എന്ന് പറയുന്നതിൻ്റെ ഫിഗർ പി തീറ്റ ഡയഗ്രമാണ് നമ്മൾ ഈ ഫിഗറിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഫിഗർ കറക്റ്റായിട്ട് വരയ്ക്കേണ്ടതുണ്ട്. കറക്റ്റായിട്ട് വൃത്തിയിൽ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് കിട്ടുള്ളൂ. ഓക്കെ, ദെൻ ഈ ഫിഗറിൽ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത് 4 സ്റ്റേജസ് ആണ്. SI എഞ്ചിനകത്ത് 3 സ്റ്റേജസ് ആണുള്ളത്. ഇവിടെ 4 സ്റ്റേജസ് ഉണ്ട്. ദാറ്റ് ഈസ് ഫസ്റ്റ് വൺ ഈസ് ഇഗ്നീഷൻ ഡിലേ പീരീഡ്, സെക്കൻഡ് വൺ ഈസ് പീരീഡ് ഓഫ് റാപ്പിഡ് ഓർ അൺകൺട്രോൾഡ് കമ്പഷൻ, ദെൻ തേർഡ് സ്റ്റേജ് ഈസ് പീരീഡ് ഓഫ് കൺട്രോൾഡ് കമ്പഷൻ, ആൻഡ് ഫോർത്ത് സ്റ്റേജ് ഈസ് ആഫ്റ്റർ ബേണിംഗ്. ഓക്കെ, അതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് ഇഗ്നീഷൻ ഡിലേ പീരീഡാണ്. ഇഗ്നീഷൻ ഡിലേ പീരീഡ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ SI എഞ്ചിനകത്തും CI എഞ്ചിനകത്തുള്ള കറക്റ്റ് ഡിഫറൻസ് ആദ്യം മനസ്സിലാക്കി വെക്കുക. അത് നമുക്ക് ഓൾറെഡി സിമ്പിളായിട്ടുള്ള കാര്യം, നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. അതായത് SI എഞ്ചിനകത്ത് എയർ ഫ്യൂൽ മിക്സ്ചറാണ് ഇൻലെറ്റ് ആയിട്ട് വരുന്നത്. എന്നിട്ട് സ്പാർക്ക് കൊടുക്കുമ്പോഴാണ് അവിടെ കമ്പഷൻ നടക്കുന്നത്. ഇവിടെ CI എഞ്ചിനകത്ത് ഇവിടെ ഇൻപുട്ടായിട്ട് നമ്മൾ ആദ്യം എയർ മാത്രമാണ് കംപ്രസ് ചെയ്യിക്കുന്നത്. ആ കംപ്രസ്ഡ് എയറിലോട്ട് ഫ്യൂവൽ ഇഞ്ചെക്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ആ ഫ്യൂവൽ ഇഞ്ചെക്ഷൻ നടക്കുമ്പോഴാണ് അവിടെ കമ്പഷൻ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ എ പീരീഡ് ഇൻ ബിറ്റ്വീൻ സ്റ്റാർട്ട് ഓഫ് ഇഞ്ചക്ഷൻ ആൻഡ് ദ സ്റ്റാർട്ട് ഓഫ് കമ്പഷൻ ഈസ് കാൾഡ് ഡിലേ പീരീഡ്. അതായത് കംപ്രസ്ഡ് എയറിലോട്ട് നമ്മൾ ആദ്യം ഫ്യൂവൽ ഇഞ്ചെക്റ്റ് ചെയ്തിട്ട് ചെയ്യുന്ന ആ ഇൻസ്റ്റൻറ്റിൽ തന്നെ കമ്പഷൻ നടക്കില്ല. അതൊരു പെർട്ടിക്കുലർ വളരെ മൈനറുള്ള ഒരു സമയം കഴിഞ്ഞിട്ട് കമ്പഷൻ നടക്കുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമാണ് ഇഗ്നീഷൻ ഡിലേ പീരീഡ് എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് എ പീരീഡ് ഇൻ ബിറ്റ്വീൻ സ്റ്റാർട്ട് ഓഫ് ഇഞ്ചക്ഷൻ ആൻഡ് സ്റ്റാർട്ട് ഓഫ് കമ്പഷൻ ഈസ് കാൾഡ് ഡിലേ പീരീഡ്.
ഈ ഡിലേ പീരീഡ് എന്ന് പറയുന്നത് CI എഞ്ചിനകത്ത് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തേത് ഫിസിക്കൽ ഡിലേ പീരീഡ് ആൻഡ് സെക്കൻഡ് വൺ ഈസ് കെമിക്കൽ ഡിലേ പീരീഡ്. ഫിസിക്കൽ ഡിലേ പീരീഡ് എന്ന് പറയുന്നത് നമ്മൾ ഇതിനകത്തോട്ട് കംപ്രസ്ഡ് എയറിലോട്ട് ഫ്യൂവൽ ഇഞ്ചെക്ട് ചെയ്യാണ്. അപ്പോൾ ആദ്യം ഈ ഒരു ഫ്യൂവലും എയറും കൂടെ മിക്സ് ചെയ്യുന്ന ഒരു സമയം വേണം, ഒരു മിക്സ്ചർ ഉണ്ടാകുന്ന ഒരു സമയം വരണം. അതിനെയാണ് ഫിസിക്കൽ ഡിലേ പീരീഡ് എന്ന് പറയുന്നത്. SI എഞ്ചിനകത്ത് ഇതിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മളതിനകത്ത് എയർ ഫ്യൂവൽ മിക്സ്ചറാണ് നമ്മൾ ഇൻലെറ്റായിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഫിസിക്കൽ ഡിലേ ആ ഒരു മിക്സ്ചർ ഉണ്ടാക്കാൻ, ആ ഒരു കറക്റ്റായിട്ട് ആറ്റോമൈസ് ചെയ്തിട്ട് ആ ഒരു ലെവലിലോട്ട് എത്താൻ വേണ്ടിയിട്ടുള്ള സമയമാണ് ഫിസിക്കൽ ഡിലേ പീരീഡ്. സെക്കൻഡ് വൺ ഈസ് കെമിക്കൽ ഡിലേ പീരീഡ്. ആക്ച്വലി ഫിസിക്കൽ ഡിലേ പീരീഡ് എന്ന് പറയുന്നത് നമ്മളിത് ഫ്യൂവൽ ഇഞ്ചെക്ട് ചെയ്തത് മുതൽ കെമിക്കൽ റിയാക്ഷൻ തുടങ്ങുന്നത് വരെയുള്ള സമയമാണ് ഫിസിക്കൽ ഡിലേ പീരീഡ് എന്ന് പറയുന്നത്. ദെൻ സെക്കൻഡ് ഈസ് കെമിക്കൽ ഡിലേ പീരീഡ് എന്ന് പറയുന്നത് കെമിക്കൽ റിയാക്ഷൻ തുടങ്ങിയിട്ട് കമ്പഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന വരെയുള്ള ആ ഒരു സ്റ്റേജാണ് കെമിക്കൽ ഡിലേ പീരീഡ് എന്ന് പറയുന്നത്. ഇനി ഈ കെമിക്കൽ ഡിലേ പീരീഡ് ഈസ് ആക്ച്വലി സിമിലർ ടു ഇഗ്നീഷൻ ഡിലേ പീരീഡ് ഇൻ SI എഞ്ചിൻ. ഓക്കെ, ദെൻ രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് പീരീഡ് ഓഫ് റാപ്പിഡ് കമ്പഷൻ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇഗ്നീഷൻ ഡിലേ പീരീഡ് കഴിഞ്ഞതിന് ശേഷം അവിടെ മാക്സിമം പ്രഷർ കിട്ടുന്ന ഒരു അൺകൺട്രോൾഡ് ആയിട്ട് പെട്ടെന്നൊരു പ്രഷറൈസ് ഉണ്ടാകുന്ന ഒരു റീജിയനാണ് റാപ്പിഡ് കമ്പഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഈ റാപ്പിഡ് കമ്പഷനിലാണ് 1/3 ഓഫ് ഹീറ്റ് ഈസ് റിലീസ്ഡ്. ഓക്കെ, 1/3 റിലീസ് ചെയ്യുന്നത് ഈ ഒരു സ്റ്റേജ് പീരീഡ് ഓഫ് റാപ്പിഡ് കമ്പഷനിലാണ്. ഓക്കെ, ഇനി അടുത്തത് ഓർ പീരീഡ് ഓഫ് റാപ്പിഡ് കമ്പഷൻ ഓർ പീരീഡ് ഓഫ് അൺകൺട്രോൾഡ് കമ്പഷൻ. ദെൻ നെക്സ്റ്റ് സ്റ്റേജ് ഈസ് പീരീഡ് ഓഫ് കൺട്രോൾഡ് കമ്പഷൻ. ഓക്കെ, അതായത് അൺകൺട്രോൾഡ് കമ്പഷൻ കഴിഞ്ഞ് ഒരു പെട്ടെന്നുള്ളൊരു പ്രഷറൈസ് കഴിഞ്ഞിട്ട് ഉണ്ടാകുന്ന ആ ഒരു റീജിയൻ, അതിനകത്ത് ഈ ഫിഗറിനകത്ത് റെപ്രസെൻ്റ് ചെയ്യുന്നത് തേർഡ് റീജിയനാണ് പീരീഡ് ഓഫ് കൺട്രോൾഡ് കമ്പഷൻ എന്ന് പറയുന്നത്. ഇനി ആ കൺട്രോൾഡ് കമ്പഷൻ മാക്സിമം പ്രഷർ എത്തിക്കഴിഞ്ഞാലും അതിനുശേഷവും അവിടെ കമ്പഷൻ നടക്കും. ദാറ്റ് സ്റ്റേജ് ഈസ് നോൺ ആസ് ആഫ്റ്റർ ബേണിംഗ് സ്റ്റേജ്. അപ്പോൾ CI എഞ്ചിനിലെ സ്റ്റേജസ് എന്ന് പറയുന്നത് ഇഗ്നീഷൻ ഡിലേ പീരീഡ്, പീരീഡ് ഓഫ് റാപ്പിഡ് ഓർ അൺകൺട്രോൾഡ് കമ്പഷൻ, പീരീഡ് ഓഫ് കൺട്രോൾഡ് കമ്പഷൻ ആൻഡ് ആഫ്റ്റർ ബേണിംഗ്. ഇതിനകത്ത് ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റ്, ഇഗ്നീഷൻ ഡിലേ പീരീഡ് അവിടെ ആ ഒരു ടൈമിനെ വീണ്ടും ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ദാറ്റ് ഈസ് ഫിസിക്കൽ ഡിലേ ആൻഡ് കെമിക്കൽ ഡിലേ പീരീഡ്. ഓക്കെ, നെക്സ്റ്റ് ടോപ്പിക് ഈസ് നോക്കിംഗ് ഇൻ CI എഞ്ചിൻ ഓർ ഡീസൽ നോക്ക്. ഈ CI എഞ്ചിനകത്ത്, ഡീസൽ എഞ്ചിനകത്ത് എയർ കംപ്രസ് ചെയ്തിട്ട് അതിലോട്ടാണ് നമ്മൾ ഫ്യൂവൽ ഇഞ്ചെക്ട് ചെയ്യാണ് ചെയ്യുന്നത്. ആ ഫ്യൂവൽ ഇഞ്ചെക്ട് ചെയ്തിട്ട് കമ്പഷൻ തുടങ്ങുന്ന ആ ഒരു ഇൻസ്റ്റൻറ്റ് വരെയുള്ള സമയത്തിനാണ് ഇഗ്നീഷൻ ഡിലേ പീരീഡ് എന്ന് നമ്മൾ നേരത്തെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഈ ഇഗ്നീഷൻ ഡിലേ പീരീഡ് കൂടിക്കഴിഞ്ഞാൽ ഇവിടെ അക്യുമുലേറ്റ് ചെയ്യുന്ന ഫ്യൂവലിൻ്റെ എമൗണ്ട് കൂടും. ഓക്കെ, ഫ്യൂവലിൻ്റെ എമൗണ്ട് കൂടിക്കഴിഞ്ഞാൽ കമ്പഷൻ നടക്കുന്ന സമയത്ത് പെട്ടെന്നൊരു എക്സ്പ്ലോഷൻ രൂപത്തിലുള്ള ഒരു കമ്പഷനാണ് നടക്കുക. അതായത് ഇഗ്നീഷൻ ഡിലേ പീരീഡ് കൂടിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുന്ന ഇഞ്ചെക്ട് ചെയ്തിട്ടുള്ള ഫ്യൂവലിൻ്റെ എമൗണ്ട് കൂടും. അപ്പോൾ കമ്പഷൻ നടക്കുമ്പോൾ കൂടുതൽ ഫ്യൂവലിൻ്റെ കമ്പഷൻ ഒറ്റയടിക്ക് നടക്കുമ്പോൾ അവിടെ ഒരു എക്സ്പ്ലോഷൻ രൂപത്തിലുള്ള ഒരു കമ്പഷനാണ് നടക്കുക. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഹൈ പ്രഷർ വേവ്സ് ഉണ്ടാവും. ഈ ഹൈ പ്രഷർ വേവ്സ് സിലിണ്ടർ വോൾസിനെയും അതേപോലെ സിലിണ്ടർ ഹെഡിനെയും പിസ്റ്റണിനെയും ഒക്കെ സ്ട്രൈക്ക് ചെയ്യും. അങ്ങനെ ഹൈലി നോയ്സ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ ഉണ്ടാവും. അങ്ങനെയാണ് ഡീസൽ നോക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ഡിറ്റണേഷൻ നോക്കിംഗ് ഇൻ SI എഞ്ചിനും CI എഞ്ചിനും രണ്ടും ഡിഫറൻ്റ് ആയിട്ടാണ് നടക്കുന്നത്. അതിൻ്റെ ഒരു ഫിനോമിനൻ കറക്റ്റായിട്ട് എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. SI എഞ്ചിനകത്ത് നടക്കുന്നത് അവിടെ ഫ്ലെയിം പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബാക്കിയുള്ള അൺബേൺഡ് ആയിട്ടുള്ള പാർട്ടിക്കിൾസിനെ കംപ്രസ് ചെയ്യുമ്പോൾ അവിടെ ഒരു ഡിറ്റനേഷൻ സോണിനകത്ത് ഉള്ളതിന് ഓട്ടോ ഇഗ്നീഷൻ നടക്കുമ്പോഴാണ് ഡിറ്റനേഷൻ നടക്കുന്നത്, നോക്കിങ് നടക്കുന്നത് SI എഞ്ചിനകത്ത്. ഡീസൽ എഞ്ചിനകത്ത് ഇഗ്നീഷൻ ഡിലേ പീരീഡ് കൂടിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന ഫ്യൂവൽ പാർട്ടിക്കിൾസിൻ്റെ എമൗണ്ട് കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം കൂടെ കമ്പഷൻ ഒറ്റയടിക്ക് നടക്കുമ്പോൾ ഒരു എക്സ്പ്ലോഷൻ രൂപത്തിലായിട്ട് നടക്കും. ഓക്കെ, അങ്ങനെയാണ് ഡീസൽ നോക്കിങ് നടക്കുന്നത്. ഈ ഒരു ഫിഗറിനകത്ത് റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത് ഫിഗർ 1, 2, 3. അത് ഫസ്റ്റ് ഫിഗറിനകത്ത് ഇഗ്നീഷൻ ഡിലേ പീരീഡ് കുറവാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ P-θ ഡയഗ്രാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ദെൻ രണ്ടാമത്തെ ഫിഗറിനകത്ത് നമ്മൾ ആ ഇഗ്നീഷൻ ഡിലേ പീരീഡ് കുറച്ച് കൂട്ടുകയാണ്, കുറച്ച് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ദെൻ ആ ഒരു ഫിഗറിൽ കറക്റ്റായിട്ട് മനസ്സിലാവും P-θ ഇത് പ്രഷറും ടൈമുമാണ്, അല്ലെങ്കിൽ തീറ്റ രണ്ടായിട്ടും സെയിം ആണ്. ദെൻ ഇവിടെ നടക്കുന്നത് മാക്സിമം പ്രഷർ കിട്ടുന്നത്
ആ ഒരു ഇത് ടോപ്പ് ഡെഡ് സെൻറ്ററിൻ്റെ അടുത്തോട്ട് വരുന്നത് കാണാം. അതായത് അവിടെ ഇഗ്നീഷൻ ഡിലേ പീരീഡ് കൂടുന്ന സമയത്ത് പ്രഷർ എമൗണ്ട് ഓഫ് ഫ്യൂവൽ അവിടെ കൂടും. അപ്പോൾ അവിടെ പെട്ടെന്ന് ആ ഒരു ലാർജ് ക്വാണ്ടിറ്റീൻ്റെ കമ്പഷൻ നടക്കുന്ന സമയത്ത് മാക്സിമം പ്രഷർ പെട്ടെന്നുണ്ടാവും. അതാണ് ടോപ്പ് ഡെഡ് സെൻറ്ററിനോട് പ്രീവിയസ് ഫിഗറിനായിട്ട് കുറച്ചുകൂടി അടുത്ത് വരുന്നത് കാണാം. ഇനി മൂന്നാമത്തെ ഫിഗറിനകത്ത് വീണ്ടും ഇഗ്നീഷൻ ഡിലേ പീരീഡ് കൂട്ടിക്കഴിഞ്ഞാൽ അവിടെ എമൗണ്ട് ഓഫ് ഫ്യൂവൽ ഇൻക്രീസ് ചെയ്യാണ്. അപ്പോൾ ആ ഇൻക്രീസ്ഡ് എമൗണ്ടിൻ്റെ കമ്പഷൻ ഒറ്റയടിക്ക് നടക്കുമ്പോൾ എക്സ്പ്ലോഷൻ രൂപത്തിൽ നടക്കും. അവിടെ പ്രഷറൈസ് നമുക്ക് ഡിറ്റർമിൻ ചെയ്യാൻ പറ്റില്ല. അതാണ് പ്രഷർ ടൈം ഗ്രാഫിൽ ആ ഒരു സിഗ്സാഗ് രൂപത്തിൽ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് നോക്കിംഗ് ഓർ ഡീസൽ നോക്കിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, and the next is comparison of knock in SI and CI engine. CI എഞ്ചിനിലെയും SI എഞ്ചിനിലെയും നോക്ക് ഡിറ്റോണേഷനെ കുറിച്ചൊക്കെ നമ്മളിപ്പോൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ ഒരു കമ്പാരിസൺ ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ ചിലപ്പോൾ 5 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ആദ്യം നമുക്ക് കമ്പാരിസൺ പറയുമ്പോൾ രണ്ടിലെയും പ്രോസസ്സിനെ കുറിച്ച് പറയാം. SI എഞ്ചിനകത്ത് ഡിറ്റോണേഷൻ നടക്കുന്നത് ഫ്ലെയിം പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ അൺബേൺഡ് പാർട്ടിക്കിൾസിനെ കംപ്രസ് ചെയ്യുമ്പോൾ അതിന് ഒരു ഡിറ്റോണേഷൻ സോണിലുള്ള പാർട്ടിക്കിൾ അത് സെൽഫ് ഇഗ്നീഷൻ ടെമ്പറേച്ചറിലോട്ട്, അതായത് പ്രഷറും ടെമ്പറേച്ചറും കൂടിയിട്ട് സെൽഫ് ഇഗ്നീഷൻ ടെമ്പറേച്ചറിലോട്ട് എത്തിയിട്ട് ഓട്ടോ ഇഗ്നീഷൻ നടക്കും. ഈ രണ്ട് ഫ്ലെയിമും കൂടെ പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊളൈഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഡിറ്റോണേഷൻ ഉണ്ടാകുന്നത് SI എഞ്ചിനിൽ. ഇനി CI എഞ്ചിനകത്ത് ഇഗ്നീഷൻ ഡിലേ പീരീഡ് കൂടുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന ഫ്യൂവൽ പാർട്ടിക്കിൾസിൻ്റെ എമൗണ്ട് കൂടുമ്പോൾ ആ ലാർജ് എമൗണ്ട് ഓഫ് ഫ്യൂവൽ പാർട്ടിക്കിൾസിൻ്റെ കമ്പഷൻ ഒറ്റയടിക്ക് നടക്കുമ്പോൾ അവിടെ എക്സ്പ്ലോഷൻ രൂപത്തിൽ നടക്കുമ്പോഴാണ് CI എഞ്ചിനിൽ നോക്കിംഗ് ഉണ്ടാകുന്ന ആ ഒരു പ്രോസസ്സ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അതേപോലെ രണ്ടാമത്തത് ഈ ഒരു പ്രഷർ ടൈം ഗ്രാഫ് ഓർ P തീറ്റ ഡയഗ്രാം, പ്രഷർ അല്ലെങ്കിൽ ക്രാങ്ക് ആംഗിൾ, ആ ഒരു ഡയഗ്രത്തിനകത്ത് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡയഗ്രാം നമ്മൾ നിർബന്ധമായിട്ടും വരക്കണം. ഇനി SI എഞ്ചിനകത്ത് കമ്പഷൻ്റെ എൻഡിലാണ് SI എഞ്ചിനകത്ത് കമ്പഷൻ്റെ എൻഡിലാണ് ആക്ച്വലി ഡിറ്റോണേഷൻ നടക്കുന്നത്. ഓക്കെ, പക്ഷേ CI എഞ്ചിനകത്ത് കമ്പഷൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ് ഡിറ്റോണേഷൻ ഓർ നോക്കിങ് നടക്കുന്നത്. ഓക്കെ, SI എഞ്ചിനിലെ ഡിറ്റോണേഷൻ നടക്കുന്നത് അറ്റ് ദി എൻഡ് ഓഫ് കമ്പഷൻ ആണെങ്കിൽ CI എഞ്ചിനിൽ നടക്കുന്നത് അറ്റ് ദി സ്റ്റാർട്ടിങ് ഓഫ് കമ്പഷൻ ആണ്. ഓക്കെ, ഇനി ആ ഒരു ടേബിൾ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത് ഡിറ്റോണേഷൻ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ക്യാരക്ടറിസ്റ്റിക്സും ഓരോ പാരാമീറ്റേഴ്സും എങ്ങനെയാവണം SI എഞ്ചിനും CI എഞ്ചിനും. ഓക്കെ, അപ്പോൾ നമ്മൾ CI എഞ്ചിനിൽ പറഞ്ഞ പോലെ ഇഗ്നീഷൻ ഡിലേ പീരീഡ് കൂടുമ്പോഴാണ് ഫ്യൂവൽ അക്യുമുലേറ്റ് ചെയ്യുന്നത് കൂടുന്നത്. അപ്പോൾ CI എഞ്ചിനകത്ത് ഡിലേ പീരീഡ് കുറയ്ക്കുകയാണ് വേണ്ടത്. ഓക്കെ, അതായത് കമ്പഷൻ പെട്ടെന്ന് നടക്കണമെങ്കിൽ ഇഗ്നീഷൻ ഡിലേ പീരീഡ് കുറയണം. അതേപോലെ തന്നെ കംപ്രഷൻ റേഷ്യോ കൂടണം. ഇൻലെറ്റ് ടെമ്പറേച്ചറും പ്രഷറും ഒക്കെ കൂടിക്കഴിഞ്ഞാൽ ഇഗ്നീഷൻ ഡിലേ പീരീഡ് കുറയും. അങ്ങനെ ഡിറ്റോണേഷൻ കുറയ്ക്കാൻ നമുക്ക് പറ്റും. ഓക്കെ, അപ്പോൾ ഏതൊരു ഫാക്ടർ എഴുതുമ്പോഴും CI എഞ്ചിനിൽ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് ഡിലേ പീരീഡ് കുറയ്ക്കുക എന്നുള്ളതാണ്. കുറച്ച് കഴിഞ്ഞാൽ ഡിറ്റോണേഷൻ നമുക്ക് അവോയ്ഡ് ചെയ്യാം. പക്ഷേ SI എഞ്ചിനകത്ത് ഇഗ്നീഷൻ ലാഗ് സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് കൂട്ടാണ് വേണ്ടത്. അതായത് പതുക്കെ നല്ല രീതിയിൽ ഫ്ലെയിം പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് പോയിട്ടാണ് അവിടെ കമ്പഷൻ നടക്കേണ്ടത്, കമ്പഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ നേരെ ഒരു റിവേഴ്സ് എഫക്റ്റ്, ഒരു ഓപ്പോസിറ്റ് എഫക്റ്റാണ് SI എഞ്ചിനകത്ത് വരിക. അതായത് ഇഗ്നീഷൻ ഡിലേ പീരീഡ് ലോങ് ടൈം ആയിരിക്കണം, കംപ്രഷൻ റേഷ്യോ, ഇൻലെറ്റ് ടെമ്പറേച്ചർ, ഇൻലെറ്റ് പ്രഷർ ഇതൊക്കെ കുറവായിരിക്കണം SI എഞ്ചിനകത്ത്. അപ്പോൾ ഒരു ടേബിൾ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത് ഡിറ്റോണേഷൻ ഓർ നോക്കിങ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, കുറവ് വരാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഒരു എഫക്റ്റ് ഇല്ലാതാവാൻ വേണ്ടിയിട്ട് ഓരോ പാരാമീറ്ററും SI എഞ്ചിലും CI എഞ്ചിലും എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് ആ ഒരു ടേബിളിൽ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലെക്ചറിൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളത് കമ്പഷൻ പ്രോസസ്സിങ് SI എഞ്ചിൻ ആൻഡ് CI എഞ്ചിൻ. സാധാരണ CI എഞ്ചിനിലെ കമ്പഷൻ സ്റ്റേജസോ അല്ലെങ്കിൽ SI എഞ്ചിനിലെ കമ്പഷൻ സ്റ്റേജസോ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഏതെങ്കിലും ഒന്ന് എന്തായാലും ക്വസ്റ്റ്യൻ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി ഇതിനകത്ത് നമ്മളൊരു റിവിഷൻ രൂപത്തിലാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനകത്ത് പുറമെ സിലബസ് നോക്കുക. സിലബസിനകത്ത് വേറെയും കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾ കാരണം കമ്പഷൻ ചേമ്പർ ഉണ്ടാവും, ഫ്ലെയിം പ്രൊപ്പഗേഷൻ ഉണ്ടാവും. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഡിറ്റോണേഷനും നോക്കിങ്ങും ഒക്കെ പറയുമ്പോൾ അതിൻ്റെ ഫാക്ടേഴ്സ് അഫക്റ്റിങ് ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാം, ഈ ഒരു കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഇനി CI എഞ്ചിനകത്ത് നോക്കിങ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഗ്നീഷൻ ഡിലേ പീരീഡ് കുറയ്ക്കുകയാണ് വേണ്ടത്. SI എഞ്ചിനകത്ത് ഇഗ്നീഷൻ ലാഗ് സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് കൂട്ടാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ അത് കമ്പയർ ചെയ്ത് പഠിച്ചാൽ മതി. ഫാക്ടേഴ്സ് ഏതൊക്കെ ഉണ്ടാവും, അതിൻ്റെ എഫക്റ്റ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ പോയിന്റ് വൈസ് ഉണ്ട്, ടെക്സ്റ്റ് ബുക്കിനകത്തൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട്
ഞാനിതൊരു റിവിഷൻ രൂപത്തിൽ മാത്രം ഈ ഒരു സ്ലൈഡ് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. ഇത് കാര്യങ്ങളൊക്കെ ഒന്ന് ഈ ഒരു വീഡിയോ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ടെക്സ്റ്റ് ബുക്ക് നോക്കിയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ എക്സാമിന് നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. ഇതിലൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഫുൾ മാർക്ക് കിട്ടണമെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് വായിക്കുക, എന്നാലേ അതിനകത്തുനിന്നുള്ള കുറച്ച് കാര്യങ്ങളും നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. ഇനി ഫിഗറൊക്കെ കറക്റ്റ് നീറ്റായിട്ട് വരച്ചിട്ട് തന്നെ എക്സാം എഴുതുക, അപ്പോഴേ നമുക്ക് ഫിഗറിന് കറക്റ്റായിട്ട് മാർക്ക് കിട്ടുള്ളൂ. ഓക്കെ, ദാറ്റ്സ് ഓൾ.